Sunday school classes program. I hope the last 2 weeks have been beneficial to all our teachers and students who are unable to attend the Sunday schools. For that matter, this time let us remember all our friends in secular schools and colleges and Sunday schools even, who cannot attend the regular classroom teaching because of the coronavirus. Yeah, but friends, let us make the best of the situation. Since all the classrooms are shut, the online classrooms are open. First of all, I want to impress upon you that when we learn anything through the online program or in the usual classrooms, the proof of learning is that there will be a visible, perceptible, experiential change in our behavior. So what we learn in our Sunday schools or secular schools is measured by the amount of behavioral changes in us. Our actions, our thinking, our reactions will all be influenced by what we learn and what we teach. So this applies to all the teachers as well as students. When we teach, we are transformed. When we learn, we are also transformed. So this transformation is the result of learning. The Bible says that God teaches people all time. So let us now look forward and give thanks to God who is teaching us about life, about human relationships, about nature, about the world and the future of the world itself. These days everybody is very anxious about survival of human beings, survival of life on this planet Earth. So let us all come together and pray to God to save this planet, save human beings from this terrific pandemic called COVID-19. Let me also tell you, my friends, that when we learn something from the Bible, Bible is part of the holy tradition. Along with the Bible, we have our worship scheme called the Holy Liturgy and the writings of the Holy Fathers. So the liturgy, the writings of the Church Fathers of old, and the Bible, all the three elements constitute our holy tradition. And we act and pray and work according to our holy traditions. So when we learn from the Bible, when we study in Sunday school classes, we are taking a journey along with our Lord into the past, in the future,
and live in the presence with our Lord. For example, when we read stories from the Old Testament, when we read about the Ten Commandments given through Moses, then we are taking a journey backwards to the time when Moses, who was a servant of God, ascended the mountain to receive the tablets containing the Ten Commandments. So we are to see before our mental eye what is happening there, maybe centuries ago. And when we come to the book of Psalms, we are singing hymns along with King David and other musicians. And in the Old Testament, we are taking a journey along with Jesus Christ and his disciples. And we are witnessing what he is doing. We are listening to what we are saying. So we are participating in a spiritual experience. Friends, I impress upon you that our Sunday school lessons and education is part of a very meaningful spiritual experience. Let us all benefit from it, in spite of all the difficulties experienced worldwide. Let us preserve what we have, learn what is valuable, learn how to pray intensely, or as St. Paul says, pray without ceasing. Let our learning be a form of prayer. Let our teaching also be a form of prayer. May God bless you and help you to benefit from the online Sunday school classes in the days ahead, every week following this week. May God bless you all. Thank you. ദൈവത്തിൻ്റെ തിരുനാമം മഹത്വപ്പെടട്ടെ. കർത്താവിനാൽ അനുഗ്രഹീതരായ കുഞ്ഞുങ്ങളെ, മാതാപിതാക്കളെ, സഹോദരങ്ങൾ, കർത്താവിൽ എപ്പോഴും സന്തോഷിപ്പീൻ, സന്തോഷിപ്പീനെന്ന് ഞാൻ പിന്നെയും പറയും. പരിശുദ്ധനായ പൗലോസ്ലീഹ ഫിലിപ്പർക്ക് എഴുതിയ ലേഖനം 4:4. കർത്താവിൽ എപ്പോഴും സന്തോഷിപ്പീൻ, സന്തോഷിപ്പീനെന്ന് ഞാൻ പിന്നെയും പറയും. എല്ലാ മനുഷ്യരും എപ്പോഴും ആഗ്രഹിക്കുന്ന ഒന്നാണ് സന്തോഷം. ഒരു തരത്തിൽ പറഞ്ഞാൽ നമ്മുടെ എല്ലാം ജീവിതം തന്നെ സന്തോഷത്തിൻ്റെ പിന്നാലെയുള്ള ഓട്ടമാണ്. വിശുദ്ധ വേദപുസ്തകത്തിനുടനീളം നമുക്ക് കാണാൻ സാധിക്കുന്നതും സന്തോഷത്തിൻ്റെ ദൂതാണ്. എന്നാൽ ലോകം പലപ്പോഴും അന്വേഷിക്കുന്നത്, പലപ്പോഴും സന്തോഷമെന്ന് വ്യാഖ്യാനിക്കുന്നത് യഥാർത്ഥ സന്തോഷത്തെയാണോ എന്ന് നാം ചിന്തിക്കേണ്ടിയിരിക്കുന്നു. സന്തോഷം നമ്മൾ കണ്ടെത്തേണ്ടിയിരിക്കുന്നു. ഒരുവന് സന്തോഷം നൽകുന്നത് അവരന് സന്തോഷം നൽകി എന്ന് വരികയില്ല. നമ്മുടെ ചുറ്റും സംഭവിച്ചുകൊണ്ടിരിക്കുന്നതായ കാര്യങ്ങളിൽ സന്തോഷം കണ്ടെത്താൻ നമുക്ക് കഴിഞ്ഞെങ്കിലേ സ്ഥായിയായി നിലനിൽക്കുന്നതായ സന്തോഷം ഉണ്ടാവുകയുള്ളൂ. പ്രതികൂല സാഹചര്യങ്ങളെപ്പോലും പ്രത്യാശയോടെ കാണാൻ കഴിയുന്നവന് എപ്പോഴും സന്തോഷം അനുഭവിക്കുകയാണ്. ലോകത്തിൽ പ്രയാസങ്ങളും പ്രതിസന്ധികളും ടെൻഷനും ആങ്സൈറ്റിയും എല്ലാം അനുഭവിക്കാത്തവരായിട്ട് ആരും കാണുകയില്ല. നമ്മളെല്ലാവരും ഈ ലോകത്തിൻ്റെ പിരിമുറുക്കങ്ങൾ അനുഭവിച്ച് ജീവിക്കുന്നവരാണ്. ഓരോരുത്തർക്കും അവരവരുടേതായിട്ടുള്ള പ്രയാസങ്ങൾ, പ്രശ്നങ്ങളില്ലാത്ത അവസ്ഥ സൃഷ്ടിക്കുക എന്നത് അസാധ്യമാണ്. എന്നാൽ അവയെ നേരിടുന്ന രീതിയിലാണ് നമുക്ക് സന്തോഷം നിലനിർത്താനും നഷ്ടപ്പെടാനും എല്ലാം ഇടയാകുന്നത്. സമ്പൂർണത നേടിയ ഒരാളെയും നമുക്ക് കാണാനാവില്ല. There is no പെർഫെക്റ്റ് മാൻ. സമ്പൂർണതയുള്ള വ്യക്തിയോ കുടുംബമോ ഒന്നും കാണുകയില്ല. എന്നാൽ പ്രതികൂല സാഹചര്യങ്ങളെ നേരിടാൻ കരുത്താർജിക്കുന്നവനെ സന്തോഷം അനുഭവിക്കുക, സമാധാനം ലഭിക്കുകയും ഇത്തരത്തിൽ സന്തോഷം നമുക്ക് കണ്ടെത്താനാണ്. നമ്മുടെ ജീവിതത്തെ കരിപ്പിടിപ്പിക്കുന്നത് നമുക്ക് ചുറ്റും സംഭവിക്കുന്ന കാര്യങ്ങളാണ് എന്ന് തോന്നും. സന്തോഷത്തിന് ഭംഗം വന്നാൽ നമ്മൾ മറ്റുള്ളവരെ പലപ്പോഴും കുറ്റപ്പെടുത്തും. പക്ഷേ അറിവുള്ളവർ പറയുന്നത് ശ്രദ്ധിക്കുക, നമ്മുടെ ജീവിതത്തിൽ 10% മാത്രമേ നമുക്ക് ചുറ്റും സംഭവിക്കുന്ന കാര്യങ്ങൾക്ക് പ്രാധാന്യമുള്ളൂ. ബാക്കി 90% നമ്മുടെ മനോഭാവമാണ് നമുക്ക് ദുഃഖവും സന്തോഷവും എല്ലാം തരുന്നത്. ഇഫ് യു ട്രൈ ടു സീ തിങ്സ് പോസിറ്റീവ്, യു വിൽ ഫൈൻഡ് ഹാപ്പിനെസ്. സീ തിങ്സ് ഇൻ എ നെഗറ്റീവ് ആറ്റിറ്റ്യൂഡ്, യു വിൽ നെവർ ഫൈൻഡ്. പരിശുദ്ധനായ പൗലോസ്ലീഹ തന്നെ വീണ്ടും പറയുന്നു, എപ്പോഴും നന്മ ചെയ്തുകൊണ്ടിരിക്കുകയും
എപ്പോഴും സന്തോഷിപ്പിൻ. തെസ്സലോനിക്കർക്ക് എഴുതിയ ഒന്നാം ലേഖനം 5:16. നന്മ ചെയ്യുന്നതിലൂടെ നമുക്ക് സന്തോഷം കണ്ടെത്താം. നന്മ എന്ന് പറയുമ്പോൾ അത് വിവിധ തരത്തിലാകാം. വലിയ വലിയ കാര്യങ്ങൾ, വലിയ സാമ്പത്തിക സഹായങ്ങൾ, അല്ലെങ്കിൽ ഒരാൾക്ക് ജോലി വാങ്ങിക്കൊടുക്കുക, പ്രതിസന്ധിയിൽ ഒരാളെ രക്ഷിക്കുക, അതുപോലുള്ള പ്രവൃത്തികൾ മാത്രമാണ് നന്മ എന്ന് ചിന്തിക്കുന്നത്. അവയെല്ലാം നന്മ തന്നെയാണ്. എന്നാൽ വളരെ കുറച്ച് പേർക്ക് മാത്രം ചെയ്യാൻ സാധ്യതയുള്ള കാര്യമാണ്. എന്നാൽ എല്ലാവർക്കും ചെയ്യാൻ സാധിക്കുന്ന ഒന്നാണ് സ്നേഹം നൽകുക. നമ്മുടെ ഓരോ പ്രവൃത്തിയിലും എത്രമാത്രം സ്നേഹമുണ്ട് എന്നുള്ളതാണ് എത്ര കാര്യങ്ങൾ നമ്മൾ ചെയ്തു എന്നതിനേക്കാൾ പ്രധാനം. മദർ തെരേസയുടെ വചനങ്ങളാണ്, ഹൗ മച്ച് ലവ് ദെയർ ഈസ് ഇൻ വാട്ട് എവർ വി ഡു ഈസ് മോർ ഇമ്പോർട്ടൻ്റ് ദാൻ ദ ക്വാണ്ടിറ്റി ഓഫ് വർക്ക്. ചുമലിൽ തട്ടി ഒരു ശക്തിപ്പെടുത്തി, ഉചിതമായ സമയത്ത് ഒരു നന്ദി പ്രകടനം, ഒരു പ്രോത്സാഹനം, ഒരു ചേതവുമില്ലാത്ത, ഒന്നും നഷ്ടപ്പെടാതെ നമുക്കെല്ലാം ചെയ്യാൻ കഴിയുന്ന കാര്യങ്ങളാണ്. അത് നമുക്കും മറ്റുള്ളവർക്കും സന്തോഷമാണ്. It is not the happy people who are thankful, it is the thankful people who are happy. സന്തോഷം വരുമ്പോൾ മാത്രം നന്ദി പ്രകടിപ്പിക്കുക എന്നതല്ല, നന്ദിയുള്ളവരാണ് സന്തോഷവാന്മാർ. നന്ദിയില്ലാത്തവരുടെ ഹൃദയം അസൂയ കൊണ്ടുപോകും, അസൂയ സന്തോഷത്തെ ഇല്ലായ്മ ചെയ്യും. വലിയ നേട്ടങ്ങൾ കൊയ്ത ഒരു സ്ത്രീ ഒരിക്കലൊരു വീഡിയോയിൽ പറയുന്നത് കേട്ടു, ഞാൻ വളരെ ഇൻഡിപെൻഡൻ്റ്, എൻ്റെ സ്വന്തം കഴിവുകളാണ് എന്നെ ഇവിടെ വരെ എത്തിച്ചത്, അതുപോലെ നിങ്ങളെല്ലാവരും സ്വതന്ത്രരാകണം, ഇൻഡിപെൻഡൻ്റായിട്ട് ചിന്തിക്കാനും പ്രവർത്തിക്കാനും കഴിയണം, മറ്റാരിലും ഡിപ്പെൻഡൻ്റ് ആകരുത്. അത് കേട്ടപ്പോൾ എനിക്ക് തോന്നി, അഹങ്കാരി, നിന്റെ ജീവിതത്തിൽ ലഭിച്ചതായ അനേക കരുണകളോട് നിനക്കല്പമെങ്കിലും നന്ദി ഉണ്ടാകേണ്ട. നിന്നെ പോറ്റി വളർത്തിയ മാതാപിതാക്കൾ, ഉപദേശങ്ങൾ തന്ന് വളർത്തിയ ഗുരുജനങ്ങൾ, നേട്ടങ്ങളുടെ പാതയിലേക്ക് നിന്നെ തള്ളിവിട്ട അനേകം, അവരോടെല്ലാം അല്പമെങ്കിലും നിനക്ക് നന്ദി ഉണ്ടാകേണ്ട എന്നെങ്കിലും ഈ ഗുണപാഠം ആ വ്യക്തി പഠിക്കുമെന്ന്. നീതിമാന്മാരുടെ പ്രത്യാശ സന്തോഷമാണ് സദൃശവാക്യങ്ങൾ 10:1. സന്തോഷവും നീതിയും തമ്മിൽ ബന്ധപ്പെട്ട് കിടക്കുന്നു എന്നാണ് ഈ വാക്യം സൂചിപ്പിക്കുന്നത്. നീതിമാന്മാരുടെ പ്രത്യാശ സന്തോഷം. സ്വർണം കടത്തിയ കള്ളക്കടത്തുകാർ ഏറെ സന്തോഷിച്ചു, ആരും കാണാതെ ധാരാളം അനീതി പ്രവർത്തിച്ചു, ധാരാളം സമ്പാദിച്ചു, തിന്നുകുടിച്ചു കുറേ നാളെല്ലാം ആടി തിമിർത്ത് കാണും അവരും. എന്നിട്ട് ഇപ്പോൾ എന്തായി? കണ്ടെത്തിയ സന്തോഷം മിഥ്യയായിരുന്നു എന്ന് ഇന്ന് അവർക്ക് മനസ്സിലായി. തങ്ങളുടെ മുഖം മറയ്ക്കുവാൻ അവർ ബദ്ധപ്പെടുകയും അനീതിയും അക്രമവും അഹങ്കാരവും സന്തോഷത്തെ ഇല്ലാതാക്കും എന്നാണ് സംശയം. മഹാഭാരത യുദ്ധത്തിൽ അധർമ്മത്തിൻ്റെ പര്യായമായി ദുര്യോധനൻ രാജാധികാരം പ്രാപിച്ച് ധനവും സമ്പത്തും നേടി പ്രജകളെ യഥേഷ്ടം ചൂഷണം ചെയ്ത് സന്തോഷിക്കുവാനാണ് യുദ്ധം ചെയ്തത്. മറ്റാരൊക്കെ യുദ്ധം വേണ്ട എന്ന് പറഞ്ഞപ്പോഴും ദുര്യോധനൻ പറഞ്ഞു, ഇല്ല, യുദ്ധം വേണം വേണം, എനിക്ക് ജയിക്കണം, എനിക്ക് ജയിക്കാൻ സാധിക്കും, യാതൊരു സംശയവുമില്ല, അഹങ്കാരമാണ്. എന്നിട്ട് സന്തോഷം കിട്ടിയോ? ഇല്ല. തൻ്റെ കൂടെ അജയ്യരായ പോരാളികൾ ഉണ്ട്, മറ്റാർക്കും അവരെ കീഴ്പ്പെടുത്താനാവില്ല എന്നായിരുന്നു ദുര്യോധനന്റെ അഹങ്കാരം. എന്നിട്ടെന്തായി? മഹാരഥന്മാരായിരുന്ന ഭീഷ്മരും ദ്രോണരും കർണനും എല്ലാം ദുര്യോധന പക്ഷത്തുണ്ടായിരുന്നു, പക്ഷെ എല്ലാവരും യുദ്ധഭൂമിയിൽ വീണ് വീരമുക്തി പ്രാപിച്ചു. ദുര്യോധനൻ കണ്ടെത്താൻ ശ്രമിച്ചതായ സന്തോഷം വലിയ വിലാപമായിട്ട് മാറി. കാരണം അവൻ്റെ അഹങ്കാരവും അവൻ്റെ അനീതിയും. എൻ്റെ വചനങ്ങൾ ദീർഘിപ്പിക്കുന്നില്ല. പ്രാർത്ഥനയിലൂടെയും ദൈവ തിരുമാൻ ഭാഗ്യമുള്ളതായ സമർപ്പണത്തിലൂടെയും നമുക്ക് ചുറ്റും നടക്കുന്നതായ കാര്യങ്ങളെ പോസിറ്റീവായി കാണാൻ ശ്രമിക്കുമ്പോൾ നമ്മൾ ദൈവത്തോടും മറ്റുള്ളവരും നന്ദിയുള്ളവരാകും. അഹങ്കാരവും അത്യാഗ്രഹവും വെടിയുമ്പോൾ ദൈവം തന്നെ നമുക്ക് നൽകി അനുഗ്രഹിക്കുന്നതായ സമാധാനവും സന്തോഷവുമാണ് നിലനിൽക്കുന്ന യഥാർത്ഥമായ സമാധാനം. തനിക്ക് പ്രസാദമുള്ള മനുഷ്യൻ, അവൻ ജ്ഞാനവും അറിവും സന്തോഷവും കൊടുക്കും. ദൈവം തനിക്ക് പ്രസാദമുള്ളവർക്കാണ് അറിവ് ജ്ഞാനവും സന്തോഷവും കൊടുക്കും. അതിന് നമ്മളെ
പ്രാപ്തരാക്കേണ്ടതിന് ദൈവം തന്നെ പരിശുദ്ധാത്മാവിനെ അയച്ച് നമ്മൾ ഓരോരുത്തരെയും സന്തോഷമുള്ളവരും ശുദ്ധിമാന്മാരും നീതിയുള്ളവരും ജ്ഞാനമുള്ളവരുമാക്കി തീർക്കട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് എൻ്റെ വചനം അവസാനിക്കുന്നു. പഠിച്ചു കഴിഞ്ഞു. ഇന്ന് നമ്മൾ പഠിക്കാൻ പോകുന്നത് അഞ്ചാമത്തെ പാഠം, ഇസ്രായേൽ ജനതയുടെ മരുഭൂയാത്ര. ഇതുവരെ നമ്മൾ എന്തൊക്കെയായിരുന്നു പഠിച്ചത്? മോശക്കുഞ്ഞിൻ്റെ ജനനം, മോശക്കുഞ്ഞിൻ്റെ ബാല്യം, കൊട്ടാരത്തിൽ വളർന്നതും മോശക്കുഞ്ഞ് ഇസ്രായേൽ ജനത്തിനെ വിടുവിക്കാനുള്ള നിയോഗം ഏറ്റെടുക്കുന്നതും അങ്ങനെ മിസ്രയീം രാജാവ് ഫറവോൻ്റെ കൊട്ടാരത്തിൽ ചെന്ന് ഇസ്രായേൽ ജനതയെ വിടുവിക്കുന്നതു വരെ നമ്മൾ പഠിച്ചു. ഇനി നമ്മൾ അവര് അവിടുന്ന് വിടുവിക്കപ്പെട്ട് ചെങ്കടൽ കടന്ന് അവരുടെ മരുഭൂമിയിലെ യാത്രയിൽ ദൈവം എങ്ങനെ അവർക്ക് താങ്ങും തണലുമായിരുന്നു എന്നാണ് നമ്മൾ ഈ പാഠത്തിൽ കൂടി പഠിക്കാൻ പോകുന്നത്. അപ്പൊ എല്ലാരും ശ്രദ്ധിച്ചിരിക്കുമല്ലോ അല്ലേ? അങ്ങനെ ദൈവം തൻ്റെ സ്വന്തം ജനമായ ഇസ്രായേൽ ജനത്തെ ചെങ്കടലിലെ നാശത്തിൽ നിന്ന് വീണ്ടെടുത്ത് അവരെ മരുഭൂമിയിൽ കൂടി നടത്തി അവർക്ക് പകൽ തണലായ മേഘസ്തംഭവും രാത്രി വെളിച്ചത്തിനായി അഗ്നിത്തൂണും നൽകി. അങ്ങനെ സുരക്ഷിതരായിട്ട് അവര് മരുഭൂമിയിൽ കൂടി യാത്ര തിരിച്ചു. അങ്ങനെ ചെങ്കടൽ കടന്ന് ഇസ്രായേൽ ജനം ഷൂർ മരുഭൂമിയിലെത്തി. എവിടെത്തി? ഷൂർ മരുഭൂമിയിൽ. അവിടെ അവർ 3 ദിവസം വെള്ളം കിട്ടാതെ മരുഭൂമിയിൽ കൂടി വലഞ്ഞ് നടന്നു. മരുഭൂമി നിങ്ങൾക്കറിയാം, മരുഭൂമിയുടെ പ്രത്യേകത എന്താ? അവിടെ വെള്ളം ഉണ്ടാവത്തില്ല, ഡ്രൈ ലാൻഡ് ആയിരിക്കും. അപ്പം വെള്ളം കിട്ടാതെ 3 ദിവസം ഭയങ്കര ചൂടുമായിരിക്കും. ചൂടത്ത് ഇങ്ങനെ ഒരലഞ്ഞ് നടന്നു, ഭയങ്കര വിഷമിച്ച് ഇങ്ങനെ നടന്നു. അങ്ങനെ ഷൂർ മരുഭൂമിയിൽ നിന്ന് വെള്ളം കിട്ടാതെ അവർ അവസാനം വെള്ളമുള്ള ഒരു സ്ഥലത്തെത്തി. വെള്ളമുള്ള ആ സ്ഥലത്തിൻ്റെ പേരെന്തുവായിരുന്നു അറിയാമോ? മാറ എന്ന സ്ഥലത്തെത്തി. അവിടെ എത്തിയപ്പോൾ അവിടെ വെള്ളമുണ്ടായിരുന്നു. പക്ഷേ അവിടുത്തെ വെള്ളത്തിന് കയ്പായിരുന്നു. കയ്പുള്ള വെള്ളം നമുക്ക് കുടിക്കാൻ പറ്റുമോ? ഇല്ല. അപ്പോൾ അവർ നോക്കിയപ്പോൾ അങ്ങനെ ആഗ്രഹിച്ചൊരു വെള്ളം കുടിച്ചപ്പോൾ വെള്ളത്തിന് ഭയങ്കര കയ്പുള്ള വെള്ളം അവർക്ക് കുടിക്കാൻ പറ്റുന്നില്ല. അന്നേരം ഈ ദാഹിച്ചു വളർന്ന ജനത്തിന് ഭയങ്കരമായിട്ട് പ്രയാസവും ദേഷ്യമൊക്കെ വരും. എന്നിട്ട് അവരിങ്ങനെ മോശയോട് പിന്നെയും പെറുപെറുക്കാൻ തുടങ്ങും. മോശയോട് ഇങ്ങനെ ഞങ്ങൾക്ക് വെള്ളം കിട്ടിയില്ല, കിട്ടിയ വെള്ളത്തിന് കയ്പാ, ഞങ്ങളിങ്ങനെ കുടിക്കും, അങ്ങനെ ഇങ്ങനെ മോശയോട് പെറുപെറുക്കാൻ തുടങ്ങും ജനം. അങ്ങനെ ജനത്തിൻ്റെ സങ്കടം കണ്ടിട്ട് മോശയ്ക്ക് വിഷമം തോന്നിയിട്ട് മോശ യഹോവയാണ് ദൈവത്തോട് അപേക്ഷിക്കും. ദൈവമേ, ഇവർക്ക് കുടിക്കാൻ വെള്ളം ലഭിക്കാൻ അവിടുന്ന് കനിയണമേ എന്ന് പ്രാർത്ഥിക്കും മോശ യഹോവയാം ദൈവത്തോട്. അങ്ങനെ മോശയുടെ പ്രാർത്ഥന യഹോവയാം ദൈവം കേട്ടിട്ട് യഹോവയാം ദൈവം മോശയോട് പറയും, അവിടെ ഒരു വൃക്ഷം കാണിച്ചു കൊടുക്കും. ആ വെള്ളത്തിൻ്റെ അടുത്തൊരു വൃക്ഷം കാണിച്ചു കൊടുക്കും. എന്നിട്ട് പറയും ആ വൃക്ഷം വെട്ടി വെള്ളത്തിലിടാൻ പറയും. അങ്ങനെ മോശ ആ വൃക്ഷം വെട്ടി വെള്ളത്തിലിടും. എന്നിട്ട് എന്ത് സംഭവിക്കുമെന്ന് അറിയാമോ? വെള്ളത്തിൻ്റെ കയ്പ് മാറി വെള്ളം നല്ല മധുരമുള്ളതായി മാറും. അങ്ങനെ മാറായിലെ വെള്ളം മധുരമുള്ള വെള്ളമായി ജനങ്ങൾക്ക് കുടിക്കാൻ യോഗ്യമായിട്ട് മാറും. അങ്ങനെ ജനം വെള്ളം കുടിച്ച്, നല്ല മധുരമുള്ള വെള്ളം കുടിച്ച് ജനം സംതൃപ്തരാകും.
സംതൃപ്തരായി സന്തോഷത്തോടെ ഇരിക്കും. ആ മാറായിലെ വെള്ളത്തിൻ്റെ കയ്പ് മാറ്റുന്ന ആ വൃക്ഷമുണ്ടല്ലോ, ആ വൃക്ഷം ശരിക്കും പുതിയ നിയമത്തിൽ യേശു അപ്പച്ചൻ കാൽവറിയിലെ യാഗമായി മാറുന്ന ആ കുരിശുണ്ടാക്കിയ മരത്തിൻ്റെ പ്രതീകമാണ്. ഓൾഡ് ടെസ്റ്റമെൻറ്റിൽ, ന്യൂ ടെസ്റ്റമെൻറ്റിൽ നടക്കാൻ പോകുന്ന ഈ കാര്യത്തിൻ്റെ ഒരു പ്രതീകമാണ് ഈ മാറായിലെ കയ്പ് മാറ്റിയ വൃക്ഷം. എന്നിട്ട് അവിടെ വെച്ച് ദൈവജനത്തിന് യഹോവയാം ദൈവം ഒരു വാഗ്ദത്തം നൽകും. എന്തോ വാഗ്ദത്തം നൽകുന്നതെന്നറിയാമോ? യഹോവയാം ദൈവം അവരോട് പറയും, ഞാൻ നിന്നെ സൗഖ്യമാക്കുന്ന യഹോവയാകുന്നു. എന്തോ പറയുന്നേ, ഞാൻ നിന്നെ സൗഖ്യമാക്കുന്ന യഹോവയാകുന്നു. മാത്രമല്ല, മിസ്രൈമ്യർക്ക് വരുത്തിയ വ്യാധികൾ ഒന്നും ദൈവജനത്തിന് ഉണ്ടാവുകയില്ല. മിസ്രൈമ്യർക്ക് വരുത്തിയ വ്യാധികളൊന്നും ദൈവജനത്തിന് ഉണ്ടാവുകയില്ല എന്ന് ദൈവം അവർക്ക് വാഗ്ദത്തം കൊടുക്കും. ഇസ്രായേൽ ജനം മാറായിൽ നിന്ന് യാത്ര പുറപ്പെട്ടു. അവരെ എലീമിലെത്തും. എവിടെയെത്തും? എലീമിൽ. എലീമിൻ്റെ പ്രത്യേകത എന്തായിരുന്നെന്ന് അറിയാമോ? അവിടെ 12 നീരുറവയും 70 ഈന്തപ്പനയും ഉണ്ടായിരുന്നു. എന്തുണ്ടായിരുന്നു? 12 നീരുറവയും 70 ഈന്തപ്പനയും ഉണ്ടായിരുന്നു. അങ്ങനെ ജനം അവിടെ പാളയം ഇറങ്ങി അവിടെ കുറച്ച് ദിവസം തങ്ങും. എലീമിൽ തങ്ങും. എലീമിൽ അവർ കുറച്ച് ദിവസം വെള്ളമൊക്കെ കുടിച്ച് വിശ്രമിക്കും. വെള്ളം കുടിച്ച് ഭക്ഷണമൊക്കെ കഴിച്ച് കുറച്ച് ദിവസം അവർ എലീമിൽ വിശ്രമിക്കും. അതിനുശേഷം അവർ എലീമിൽ നിന്നും യാത്ര പുറപ്പെട്ട് എലീമിനും സീനായിക്കും മധ്യയുള്ള സീൻ മരുഭൂമിയിലെത്തും. സീനായ് മലയ്ക്കും എലീമിനും നടുക്കുള്ള സീൻ മരുഭൂമിയിൽ അവരെത്തും. സീൻ മരുഭൂമിയിൽ പിന്നെയും സീൻ മരുഭൂമിയിൽ അവർക്ക് ഭക്ഷിപ്പാനും കുടിപ്പാനും ഒന്നും ലഭിച്ചില്ല. അവരന്നേരം പിന്നെയും മോശയ്ക്കും അഹറോനുമെതിരെ പിറുപിറുക്കാൻ തുടങ്ങും. അങ്ങനെ ജനം മോശയോടും അഹറോനോടും പിറുപിറുക്കും. അവരെന്തോ പറയുന്നതെന്നറിയാമോ? ഞങ്ങൾ ഇറച്ചി കലങ്ങളുടെ അടുക്കൽ ഇരിക്കുകയും തൃപ്തിയാകുമണ്ണം ഭക്ഷണം കഴിക്കുകയും ചെയ്ത് മിസ്രയീമിൽ ദേശത്ത് യഹോവയുടെ കയ്യാൽ മരിച്ചിരുന്നുവെങ്കിൽ കൊള്ളായിരുന്നു. നിങ്ങൾ ഈ സംഘത്തെ മുഴുവൻ പട്ടിണിയിട്ട് കൊല്ലുവാൻ ഈ മരുഭൂമിയിലേക്ക് കൂട്ടിക്കൊണ്ടുവന്നിരിക്കുന്നു. അങ്ങനെ അവർ മോശയോടിങ്ങനെ പിറുപിറുത്ത് മോശയെ ഒത്തിരി പ്രയാസപ്പെടുത്തും. അവർ അങ്ങനെ ജനം പിറുപിറുത്തപ്പോൾ ദൈവം, യഹോവയാം ദൈവം, ആകാശത്തു നിന്നും അപ്പം വർഷിപ്പിക്കും എന്ന് പറഞ്ഞു. മോശയോട് ദൈവം പറഞ്ഞു, ഞാൻ ആകാശത്തു നിന്നും അപ്പം വർഷിപ്പിക്കുമെന്ന്. യഹോവയാം ദൈവം അവർക്ക് മഞ്ഞയോടൊപ്പം രാത്രിയും പകലും കാടപ്പക്ഷിയെയും കൊടുക്കും. അവരപ്പോൾ രാത്രിയും പകലും എല്ലാം കാടപ്പക്ഷിയെയും പിടിച്ച് മഞ്ഞയും കാടപ്പക്ഷിയൊക്കെ അവർ കഴിച്ചു. അങ്ങനെ ദൈവം അവർക്ക് രാവിലെ മഞ്ഞു മാറുമ്പോൾ ഒരു മന്ന വർഷിപ്പിച്ചു കൊടുത്തു. മന്ന എങ്ങനെയുള്ളതായിരുന്നറിയോ? മന്നയാണ് ദൈവം അവർക്ക് കൊടുത്ത ഭക്ഷണം. അതെങ്ങനെയുള്ളതായിരുന്നറിയാവോ? ചെതുമ്പലിൻ്റെ മാതിരി ഒരു നേരിയ വസ്തു, അത് മഞ്ഞിലിങ്ങനെ കിടക്കും, നിലത്ത് കാണും. ഇസ്രായേൽ മക്കൾ ഇതിന് മന്ന എന്ന് പേരിട്ടു. ദൈവം അവർക്ക് ആകാശത്തു നിന്ന് വർഷിപ്പിച്ചു കൊടുത്ത ഭക്ഷണത്തിന് ഇസ്രായേൽ ജന മന്ന എന്ന് പേരിട്ടു. ഇങ്ങനെ മന്ന ആകാശത്തു നിന്ന് അവർക്ക് ഭക്ഷിപ്പാനായിട്ട് കൊടുക്കുമ്പം ദൈവം അവർക്കൊരു കണ്ടീഷൻ വയ്ക്കും. ആളൊന്നിന് ഇടങ്ങഴി വീതം ദിവസവും പറക്കണം. ഒരാൾ ഇടങ്ങഴി വെച്ച് പറക്കണം. ശാപത്തിലേക്ക് തലേ ദിവസം ഇരട്ടി പറക്കാം. പിറ്റേന്നാൾ ശേഷിച്ച് വെക്കുന്നത് ക്രിമിച്ചു പോകും, അത് പുഴുവരിച്ചു പോകും, ചീത്തയായി പോകും. അപ്പോൾ ഒരു ദിവസത്തേക്കുള്ളത് മാത്രമേ ഇടങ്ങഴി മാത്രമേ പിറക്കാവുള്ളൂ. എക്സ്ട്രാ പിറക്കിയാൽ അത് ചീത്തയായി പോകും. ശാപത്തിൻ്റെ തലേ, അതായത് സൺഡേ വരുന്ന ശാപത വരുന്നതിൻ്റെ തലേ ദിവസം സൺഡേയിലേ കൂടുള്ളത് പെറുക്കി വെക്കാൻ ദൈവം അവർക്ക് അനുവാദം കൊടുത്തു. മന്ന എങ്ങനെയുള്ള വസ്തുവായിരുന്നറിയാവോ? അത് കൊത്തമ്പാലരി പോലെയും വെള്ള നിറമുള്ളതും തീൻ കൂടിയ ദോശയോടൊത്ത് രുചിയുള്ളതുമായിരുന്നു. എങ്ങനെയുള്ളതായിരുന്നു? കൊത്തമ്പാലരി പോലെയും വെള്ള നിറമുള്ളതും തേൻ കൂടിയ ദോശയോടൊത്ത് രുചിയുള്ളതും ആയിരുന്നു. അങ്ങനെ എലീമിൽ നിന്നും ഇസ്രായേൽ ജനം സീനായ പർവ്വതത്തിലേക്ക് യാത്ര പുറപ്പെട്ടു. അവരേകദേശം 40 വർഷം ഈ മന്നയും കാടപ്പക്ഷിയും കഴിച്ച് മരുഭൂമിയിൽ കൂടി യാത്ര ചെയ്തായി പൊയ്ക്കൊണ്ടിരിക്കുന്നത്. ഏകദേശം 40 വർഷമെടുത്തു അവർ. 40 വർഷം അവർ ഈ മന്നയും കാടപ്പക്ഷിയും ഒക്കെ കഴിച്ച് മരുഭൂമിയിൽ കൂടി യാത്ര ചെയ്തു. അവർ സീനായ മലയിലോട്ട് യാത്ര പുറപ്പെട്ടു. അങ്ങനെ സീൻ മരുഭൂമിയിൽ നിന്ന് പുറപ്പെട്ട് അവർ റഫീദിലെത്തും. റഫീദിലെത്തുമ്പോൾ പിന്നെയും ജനത്തിന് കുടിപ്പാൻ വെള്ളമില്ലാതാവും. അവിടെ വെച്ച് അവർ മോശയോട് പിന്നെയും പിറുപിറുക്കും. പിറുപിറുത്ത് വഴക്കുണ്ടാക്കും. മോശയവരോട് ചോദിക്കും, നിങ്ങൾ എന്തിനാ ദൈവത്തെ പരീക്ഷിച്ചിങ്ങനെ വഴക്കുണ്ടാക്കുന്നതെന്ന്. മോശയവരോട് ചോദിക്കുന്നുണ്ട്, ഞങ്ങൾ കുടിപ്പാൻ വെള്ളം താന്ന് പറഞ്ഞ് ഇസ്രായേൽ ജനം മോശയോട് എവിടെ വെച്ചാണ് പിറുപിറുക്കുന്നത്? റഫീദിൽ വെച്ച്.
അങ്ങനെ ജനത്തിൻ്റെ പിറുപിറുപ്പ് കേട്ടിട്ട് മോശ ദൈവത്തോട് കരഞ്ഞ് പ്രാർത്ഥിക്കും. അന്നേരം ദൈവം മോശയോട് പറയും, നീ ഹോറേബ് പർവ്വതത്തിലെ പാറയെ അടിക്കാൻ പറയും. എന്ത് പറയും? നീ ഹോറേ, മോശയുടെ ദൈവം എന്ത് പറയും? നീ ഹോറേബ് പർവ്വതത്തിലെ പാറയെ അടിക്കാൻ പറയും. ഒരു വടിയുണ്ട്, നിൻ്റെ കയ്യിലിരിക്കുന്ന വടിയുണ്ട്, ഹോറേബ് പർവ്വതത്തിലെ പാറയെ അടിക്കാനാണ് ദൈവം പറയുന്നത്. അങ്ങനെ മോശ ഹോറേബ് പർവ്വതത്തിലെ പാറയെ അടിക്കും, പാറയിൽ നിന്ന് വെള്ളം പുറപ്പെടും. അങ്ങനെ പാറയിൽ നിന്നും വെള്ളം പുറപ്പെടുന്ന സ്ഥലത്തിൻ്റെ പേരാണ് മസ എന്നും മെരീബ എന്നും. എന്ത് പേര്? മസ. മസ എന്ന് വെച്ചാൽ പരീക്ഷ, മെരീബ എന്ന് വെച്ചാൽ കലഹം. അങ്ങനെ മസ എന്നും മെരീബ എന്നും പേരിടും. ഈ ഇസ്രായേൽ ജനത്തെ മുഴുവൻ നയിച്ചുകൊണ്ട് വരുന്ന മോശയാണ്. മോശയാണ് അവരുടെ ലീഡറായിട്ട് നിൽക്കുന്നത്. അപ്പോൾ ഈ മരുഭൂമിയിലൂടെ യാത്ര, വർഷങ്ങളോളമുള്ള യാത്രയിലെല്ലാം അവർക്ക് ദൈനംദിനം ഉണ്ടാകുന്ന പ്രശ്നങ്ങളെല്ലാം സോൾവ് ചെയ്യാൻ, അവരുടെ പ്രശ്നങ്ങൾ കേൾക്കാൻ, അവരുടെ കുഞ്ഞു കുഞ്ഞു വഴക്കാനും, വലിയ വലിയ പ്രശ്നങ്ങൾ, ഇത്രയും അധികം ആൾക്കാർ ഒന്നിച്ചു പോകുന്നതല്ല, അപ്പോൾ എന്തായാലും അവരുടെ ഇടയിൽ പ്രശ്നങ്ങളുണ്ടാവും. ഇതെല്ലാം സോൾവ് ചെയ്യുന്നത് മോശ ഒറ്റയ്ക്കാണ്. മോശയുടെ അമ്മായിപ്പനായി ഇത്രയും ഇത് കാണുമ്പോൾ എനിക്ക് വിഷയം ഞാൻ ഒട്ടും സമയമില്ലല്ലോ, മോശയ്ക്ക് എല്ലാപ്പോഴും ബിസിയാണ് എല്ലാവരുടെയും പ്രശ്നങ്ങൾ സോൾവ് ചെയ്തിട്ട്. അപ്പം ഇത്രയും ഒരു കണ്ടീഷൻ വയ്ക്കും, ഓക്കെ യു ഡു വൺ തിങ്, ഇങ്ങനെ ആൾക്കാരെ സ്പ്ലിറ്റ് ചെയ്ത് സ്പ്ലിറ്റ് ചെയ്ത്, ഒരു ഗ്രൂപ്പ് ഓഫ് 100 പേര്, പിന്നെ ഗ്രൂപ്പ് ഓഫ് 50. അപ്പം ആദ്യത്തെ ഗ്രൂപ്പിൻ്റെ ഒരാൾ നോക്കും, എന്നിട്ട് ആ 50 പേരുടെ ഗ്രൂപ്പിൻ്റെ ഓരോരുത്തർ നോക്കും, അവർ 100 പേരാകുമ്പോൾ അവരുടെ ചേർന്ന് ഒരാൾ നോക്കും. അങ്ങനെ അങ്ങനെ സ്മോൾ സ്മോൾ ഗ്രൂപ്പ്സ് ആയിട്ട് ഡിവൈഡ് ചെയ്ത് ന്യായപാലനം നടത്താനുള്ള ഒരു സിസ്റ്റം മോശയുടെ അമ്മായിയപ്പനായി ഇത്രയും മോശയ്ക്ക് സജസ്റ്റ് ചെയ്യും. അങ്ങനെ മോശ ആ സിസ്റ്റം അപ്ലൈ ചെയ്യും. അതാണ് പിന്നീട് വന്ന സന്നദ്രീം സംഘത്തിൻ്റെ ഒരു ഉത്ഭവം. സന്നദ്രീം സംഘം ഉണ്ടാകുന്നതിൻ്റെ ബേസ് ഇവിടെ നിന്നാണ്. മോശ ഇസ്രായേൽ ജനത്തിനെ ന്യായപാലനം ചെയ്യാൻ യൂസ് ചെയ്യും, അമ്മായിയപ്പനായി ഇത്രയുടെ നിർദ്ദേശപ്രകാരം യൂസ് ചെയ്തൊരു സിസ്റ്റമാണ്. അതാണ് പിന്നീട് സന്നദ്രീം സംഘമാണ്. അങ്ങനെ ഇസ്രായേൽ ജനത്തിൻ്റെ മരുഭൂ യാത്ര നമ്മൾ ശ്രദ്ധിച്ചാൽ, ദൈവജനത്തെ ദൈവം എങ്ങനെ കരുതി പരിപാലിച്ചു കൊണ്ടുപോയോ അതിൻ്റെ തെളിവാണ് ഇസ്രായേൽ ജനത്തിൻ്റെ മരുഭൂ യാത്ര. മോശ ഒരു ഉത്തമ നേതാവായി അവരെ നയിച്ചു ദൈവത്തിൻ്റെ കൃപയാൽ. അതാണ് ഇസ്രായേൽ ജനത്തിൻ്റെ മരുഭൂ യാത്രയിൽ കൂടി നമുക്ക് മനസ്സിലാവുന്ന ഒരു കാര്യം. അപ്പം എന്തൊക്കെ പ്രയാസങ്ങളും ബുദ്ധിമുട്ടുകളും വന്നാലും ദൈവജനത്തെ ദൈവം ഒരിക്കലും കൈവിടത്തില്ല. എന്ത് ബുദ്ധിമുട്ട് വന്നാലും ദൈവം അവരെ കയ്യുടെ വെള്ളയിൽ താങ്ങിക്കൊണ്ട് നടക്കുന്നതാണ് ഇസ്രായേൽ ജനത്തിൻ്റെ മരുഭൂ യാത്രയിൽ കൂടി നമുക്ക് വ്യക്തമാവുന്ന ഒരു ചിത്രം. എല്ലാവർക്കും ലെസൺ നന്നായിട്ട് മനസ്സിലായെന്ന് വിശ്വസിക്കുന്നു. നിങ്ങൾ നന്നായിട്ട് ലെസൺ വായിക്കണം, എന്നിട്ട് അതിനകത്ത് വരുന്ന ക്വസ്റ്റ്യൻ ആൻസേഴ്സ് എല്ലാം കറക്റ്റായിട്ട് ചെയ്തിട്ട് നിങ്ങളുടെ ടീച്ചേഴ്സിന് അത് അയച്ചു കൊടുക്കണം. ഓക്കെ, താങ്ക് യു. ദൈവ തിരുനാമത്തിന് മഹത്വം. ഹായ് കൊച്ചു കൂട്ടുകാരെ, എന്തു പറയുന്നു? എല്ലാവരും സുഖമായിരിക്കുന്നല്ലോ അല്ലേ? എല്ലാവരും ലോക്ക്ഡൗൺ ആയിട്ട് കോവിഡിൻ്റെ ഇതുകൊണ്ട് എല്ലാവരും വീട്ടിലിരിക്കുക അല്ലേ? സ്കൂളിൽ പോകാൻ കൊതി തോന്നുന്നില്ലേ? എത്ര കൂട്ടുകാരെ കാണണം, എല്ലാവരോടും എന്തെല്ലാം വിശേഷങ്ങൾ പറയാനുണ്ട് നമുക്കല്ലേ? ഇപ്പൊ വീട്ടിലിരുന്നിരുന്ന് മടുത്ത എല്ലാവരും അല്ലേ? നമ്മുടെ ഓൺലൈൻ ക്ലാസ്സൊക്കെ നടക്കുന്നുണ്ടല്ലോ സ്കൂളില്. നന്നായിട്ട് എല്ലാവരും പഠിക്കണം കേട്ടോ, പഠിച്ച് നല്ല മിടുക്കരാകണ്ടേ എല്ലാവർക്കും. അതിനോടൊപ്പം നമ്മുടെ സൺഡേ സ്കൂളിലെ പാഠങ്ങളും നമുക്ക് പഠിച്ചു പോകണം. അതിനു വേണ്ടി നമ്മുടെ സൺഡേ സ്കൂളിൽ ഇപ്പോൾ ഓൺലൈൻ ക്ലാസ് തുടങ്ങി, 2-3 ആഴ്ചയായി തുടങ്ങിയിട്ട് ഇപ്പം 5 പാഠം കഴിഞ്ഞു. ഇന്ന് 6-ാമത്തെ പാഠം നമുക്ക് പഠിക്കണം. അതിൻ്റെ പേരാണ് കർത്താവിൻ്റെ ഉപമകൾ, പാരബിൾസ് ഓഫ് ജീസസ്. നിങ്ങളെല്ലാവരും പള്ളിയിൽ പ്രസംഗമൊക്കെ കേട്ടിട്ടില്ലേ? കൺവെൻഷൻ പ്രസംഗം കേൾക്കാൻ പോയിട്ടില്ലേ? അയ്യോ 10 മിനിറ്റ് നമ്മൾ കേൾക്കും അല്ലേ, അടുത്ത് കഴിയുമ്പോഴത്തേക്ക് നമ്മളാകെ ഡിസ്ട്രാക്റ്റഡ് ആയിട്ട് അങ്ങോട്ട് തോണ്ടി ഇങ്ങോട്ട് തോണ്ടി ഒക്കെ ഇരിക്കും എല്ലാവരും അല്ലേ. അപ്പം നിങ്ങൾക്ക് കഥയാണോ പ്രസംഗമാണോ ഏറ്റവും ഇഷ്ടം കേൾക്കാൻ? കഥയാണല്ലേ. അതുപോലെ നമ്മുടെ യേശുവപ്പച്ചനും കഥകളിൽ കൂടിയാണ് മറ്റുള്ളവരെ വലിയ വലിയ സത്യങ്ങൾ പറഞ്ഞ് മനസ്സിലാക്കിയിരുന്നു. യേശുവപ്പച്ചൻ്റെ പ്രസംഗം കേൾക്കാൻ ഒത്തിരി പേര് ചെല്ലുമായിരുന്നു. 1-2 നോട്ടീസ് ഒന്നും അടിച്ചിടക്കണ്ട, ചെന്നോളൂ ആൾക്കാർ. അങ്ങനെ യേശുവപ്പച്ചൻ്റെ കൂടെ ചെന്നവരൊക്കെ ആരൊക്കെയായിരുന്നെന്ന് അറിയാമോ? വലിയ IAS IPS ഓഫീസർമാരൊന്നുമല്ല, ഡോക്ടറോ നേഴ്സോ ഗവൺമെൻറ് സെർവൻസോ ആരും ആയിരുന്നില്ല. ഒന്നും അറിയാത്ത മുക്കുവന്മാരെന്ന് പറഞ്ഞാൽ മീൻപിടുത്തക്കാർ, പിന്നെ കൃഷിക്കാർ, പിന്നെ കച്ചവടക്കാർ, ഇവരൊക്കെയാണ്. അപ്പോൾ അവർക്കൊക്കെ മനസ്സിലാവണമെങ്കിൽ വലിയ പഠിച്ചാൽ പൊട്ടാത്ത ഇംഗ്ലീഷും മലയാളവും ഒക്കെ പറയാൻ പറ്റുമോ? അപ്പോൾ വളരെ സിമ്പിളായിട്ട് വളരെ ലളിതമായിട്ട് പറഞ്ഞാലേ അവർക്ക് മനസ്സിലാവത്തുള്ളൂ. അതൊക്കെ യേശുപ്പച്ചൻ നന്നായിട്ട് അറിയായിരുന്നു അല്ലേ. അതുകൊണ്ട് യേശുപ്പച്ചൻ
എല്ലാവരോടും വളരെ ലളിതമായിട്ട് നല്ലതായിട്ട്, അന്നത്തെ പലസ്തീൻ നാട്ടിലാണ് അന്നത്തെ കാര്യങ്ങളൊക്കെ സംഭവിക്കുന്നത്, ആ സമയത്ത് ഉണ്ടായിരുന്ന അവിടുത്തെ പരിചിതമായ കാര്യങ്ങളെ ആസ്പദമാക്കിയാണ് യേശുവപ്പച്ചൻ ഓരോ കഥകൾ അവർക്ക് മനസ്സിലാക്കത്തക്കവണ്ണം പറഞ്ഞു. നമ്മുടെ യേശുവപ്പച്ചനാണ് ഈ ലോകത്തിലേക്ക് ഏറ്റവും വലിയ ഗുരു അല്ലെങ്കിൽ ടീച്ചർ. ഇത്ര നന്നായി പഠിപ്പിച്ചൊരു ഗുരു ഉണ്ടായിട്ടില്ല, ഉണ്ടാവുകയുമില്ല. അപ്പോൾ യേശുവപ്പച്ചൻ്റെ കഥകൾ അത്ര സിമ്പിളായിട്ടായിരുന്നു. അതാണ് പാരബിൾസ്. ഈ പാരബിൾസ് എന്നുള്ള പേര് വന്നത് എങ്ങനെയാണ്? പാരബിൾസ് എന്ന് പറഞ്ഞാൽ പാരബോളി എന്ന ഗ്രീക്ക് പദത്തിൽ നിന്നാണ് ഈ പാരബിൾസ് എന്ന ഇംഗ്ലീഷ് പദം വന്നത്. അതാണ് ഉപമകൾ. എന്താണ് ഉപമകൾ? ഉപമകൾ എന്ന് പറഞ്ഞാൽ കഥകളിൽ കൂടി വളരെ ലളിതവും മറ്റുള്ളവർക്ക്, സാധാരണ ജനങ്ങൾക്ക് മനസ്സിലാകുന്ന രീതിയിൽ കഥകളിൽ കൂടി മറ്റ് കാര്യങ്ങൾ മനസ്സിലാക്കി കൊടുക്കുന്നതാണ് ഉപമ. അതാണ് പാരബിൾസ്. The story is told by Jesus is very simple and it contains deep messages, that is parables. മലയാളം പഠിക്കുന്ന കുട്ടികൾക്കൊക്കെ അറിയാൻ പറ്റും, ഗ്രാമറിൽ പഠിക്കുന്നുണ്ട് ഉപമ. ഒന്നിനോടൊന്ന് സദൃശ്യം, ചൊന്നാൽ ഉപമയായത്. അപ്പൊ അതാണ് ഉപമകൾ എന്ന് പറയുന്നത്. എന്തിനോടോ ഒരു സാമ്യം പറയുന്നതാണ്, ഒരു സിമിലാരിറ്റി പറയുന്നതാണ് ഉപമ എന്ന് പറയുന്നത്. അപ്പൊ യേശുവപ്പച്ചൻ തൻ്റെ കഥകളിലൊക്കെ ഏതോ ഓരോ കാര്യത്തിനൊരു സിമിലാരിറ്റി പറഞ്ഞ് ആ കഥ കൊണ്ട് മറ്റുള്ളവരെ മനസ്സിലാക്കി കൊടുത്തിരുന്നു. അങ്ങനെയാണ് യേശുവപ്പച്ചൻ്റെ കഥ. ആർക്കും ആ പറഞ്ഞു കൊടുക്കുന്നതിൽ ഒരു സംശയവും ഉണ്ടാകാത്ത വിധത്തിലാണ് ആ ടീച്ചർ ക്ലാസ് എടുത്തിരുന്നത്. അതാണ് യേശുവപ്പച്ചൻ എന്ന് പറയുന്ന ഗുരു. അപ്പം നിങ്ങൾ ഈ എത്ര ഉപമ നിങ്ങൾക്കറിയാം? നിങ്ങൾ ഏതെങ്കിലും ഉപമ നിങ്ങൾക്കറിയാമോ? യേശുവപ്പച്ചൻ്റെ കുടിയനായ പുത്രൻ്റെ ഉപമ, വിതയ്ക്കുന്നതിൻ്റെ ഉപമ, കാണാതെ പോയ ആടിൻ്റെ ഉപമ, ശമരിയാക്കാരൻ്റെ ഉപമ, അങ്ങനെ അനേക ഉപമകളുണ്ട്. ഇന്ന് നമ്മൾ പഠിക്കാൻ പോകുന്ന ഉപമ വിതയ്ക്കുന്നവൻ്റെ ഉപമ. വിതയ്ക്കുക എന്ന് പറഞ്ഞാൽ എന്തുവാ? എന്തോ വിതയ്ക്കുന്നത് നിങ്ങൾക്കറിയാമോ? നെല്ല് വിതയ്ക്കുന്നത് അല്ലെങ്കിൽ ഗോതമ്പ് വിതയ്ക്കുന്നത് നമ്മൾ കണ്ടിട്ടുണ്ടോ? നിങ്ങൾ ആരെങ്കിലും പാഡി ഫീൽഡ് കണ്ടിട്ടുണ്ടോ? നെൽപ്പാടങ്ങൾ കണ്ടിട്ടുണ്ടോ? കുറച്ചേ പേരെ കാണാൻ വഴിയുള്ളൂ. നമ്മളിവിടുന്ന് എറണാകുളത്തു നിന്നൊക്കെ യാത്ര ചെയ്ത് ആലപ്പുഴ വഴിയൊക്കെ പോവുകയാണെങ്കിൽ നെൽപ്പാടങ്ങളൊക്കെ നമുക്ക് കാണാൻ സാധിക്കും. അതൊക്കെ നമ്മൾ വലിയ ഫോട്ടോയൊക്കെ എടുത്താൽ ഇപ്പം കൊണ്ടുവരുന്നത് നമുക്കറിയത്തില്ലല്ലോ, നമ്മളിപ്പോഴും അതൊന്നും കണ്ടിട്ടില്ല. അപ്പോൾ ഒരു കൃഷിക്കാരനാണ് നെല്ല് വിതയ്ക്കാൻ പോകുന്നത്, അല്ലെങ്കിൽ അഡ്വക്കേറ്റാണോ പോകുന്നത്? അല്ല, ഒരു കൃഷിക്കാരൻ. അയാൾ രാവിലെ എഴുന്നേറ്റ് കൃഷിക്കാരൻ പോകും. നിങ്ങൾ കൃഷിക്കാരനെ കണ്ടിട്ടുണ്ടോ ഫോട്ടോയിലൊക്കെ? കാണാൻ കാണണം. നിങ്ങൾ നെറ്റൊക്കെ എടുത്ത് കൃഷിക്കാരൻ്റെ, ഫാർമറിൻ്റെ ഫോട്ടോ കാണണം. എങ്ങനെയായിരിക്കുന്നു? വെൽ ഡ്രസ്ഡ് ഒന്നും ആയിരിക്കില്ല. അങ്ങനെ ആ കൃഷിക്കാരൻ രാവിലെ നേരം വെളുക്കുമ്പോഴേ എഴുന്നേൽക്കും. ഇപ്പൊ നമ്മുടെ ന്യൂ ജനറേഷൻ പോലെ 11 മണി 12 മണി വരെ കിടന്നുറങ്ങിയിട്ടല്ല കൃഷിക്കാരൻ കൃഷി ചെയ്യാൻ പോകുന്നത്. രാവിലെ പോകണം, വെയിൽ തെളിയുന്നതിന് മുമ്പേ എത്തണം, അല്ലെങ്കിൽ വെയിലത്തൊക്കെ പോയി ക്ഷീണമാവൂലേ. അതുകൊണ്ട് രാവിലെ തന്നെ പോയി തൊപ്പിയൊക്കെ വെച്ച് അങ്ങനെ വിത്തുമൊക്കെ ആയിട്ട് ഇങ്ങനെ പോകണം. നമ്മൾ എന്തെങ്കിലും നടണമെങ്കിൽ അതിൻ്റെ വിത്ത് വേണ്ടേ, സീഡ്സ് വേണം. സീഡ്സും ഒക്കെ കൈ പിടിച്ച് ഇങ്ങനെ വിതയ്ക്കാൻ വേണ്ടി കൃഷിക്കാരൻ പോവുകയാണ്. അങ്ങനെ വിതയ്ക്കാൻ പോകുമ്പോൾ ഇങ്ങനെ നെല്ലൊക്കെ വിതയ്ക്കുമ്പോൾ ഓരോന്നോരോന്നല്ല നടുന്നത്, ഓരോന്ന് പെറുക്കി പെറുക്കി നട്ടാൽ നെല്ല് ശരിയാവും. ഒത്തിരി നടാനുണ്ട്. അതുകൊണ്ട് എന്ത് ചെയ്യും? കുറേ ഇങ്ങനെ വിത്തെടുത്ത് അതും ചാരവും മണലും ഒക്കെ കൂടി ഇങ്ങനെ എന്തോ മിക്സൊക്കെ ചെയ്ത് ഇങ്ങനെ മണ്ണിലോട്ടിങ്ങനെ എറിഞ്ഞെറിഞ്ഞെറിഞ്ഞ് കൊടുക്കും. അങ്ങനെ എറിയുമ്പോൾ നമ്മൾ തന്നെ ഒരു പൊടി എന്തെങ്കിലും സാധനങ്ങളൊന്ന് ഒന്ന് വലിച്ചെറിഞ്ഞ് നോക്കിയേ, നമ്മൾ വിചാരിക്കുന്ന സ്ഥലത്ത് മാത്രമേ അത് വീഴുള്ളൂ? അല്ല, പല സ്ഥലങ്ങളിൽ വീഴും. നമ്മുടെ കൃഷിക്കാരൻ അങ്ങനെ വിത്ത് വിതയ്ക്കാൻ പോകുന്ന കഥയാണല്ലോ നമ്മൾ പറയുന്നത്. അപ്പോൾ നിങ്ങൾ കണ്ടോ പടത്തിൽ കൃഷിക്കാരൻ നിൽക്കുന്ന കണ്ടോ? കൃഷിക്കാരൻ എന്തോ വലിയ ഡോക്ടറിൻ്റെ ഡ്രസ്സാണോ അല്ലെങ്കിൽ നേഴ്സിൻ്റെ ഡ്രസ്സാണോ ഇട്ടിരിക്കുന്നത്, അല്ലെങ്കിൽ വക്കീലിൻ്റെ ഡ്രസ്സാണോ ഇട്ടിരിക്കുന്നത്? അല്ല, അതൊക്കെ ഇട്ടാൽ കൃഷിക്ക് പോകാൻ പറ്റുമോ? പറ്റത്തില്ല. അപ്പോൾ ഒരു കയ്യിലൊരു കൊട്ട കണ്ടോ? ആ കൊട്ടയ്ക്കകത്താണ് വിത്തൊക്കെ ഇരിക്കുന്നത്. ആ വിത്തൊക്കെ എടുത്ത് ഇങ്ങനെ ഓരോന്നോരോന്ന് നടാൻ പറ്റത്തില്ലെന്ന് പറഞ്ഞില്ലേ? അപ്പം വാരി ഇങ്ങനെ വിതറിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ചിലപ്പോൾ കാറ്റടിച്ചെന്നിരിക്കും. അപ്പോൾ നമ്മൾ വിചാരിക്കുന്ന സ്ഥലത്തെല്ലാം വിത്തുകളും വീഴത്തില്ല. പല സ്ഥലങ്ങളിലോട്ട് കുറച്ചൊക്കെ പോയി കിടക്കും. നമ്മൾ തന്നെ ഒരു പൊടിയോ എന്തെങ്കിലും സാധനം എടുത്ത് ഇങ്ങനെ അങ്ങോട്ട് വലിച്ചെറിയുവാണെങ്കിൽ പല സ്ഥലങ്ങളിൽ വീണ് കിടക്കും. അതുപോലെ ഈ കൃഷിക്കാരൻ
തൻ്റെ വിത്ത് എടുത്ത് ഇങ്ങനെ വിതറിക്കൊണ്ട് വളർത്തി കണ്ടോ, നിൽക്കുന്ന കണ്ടോ, കൃഷി സ്ഥലം കണ്ടോ. ആ അങ്ങനെ ഇളി വിതറിക്കൊണ്ടിരിക്കുകയാണ്. വിതറിക്കൊണ്ടിരുന്നപ്പോൾ കുറച്ച് വിത്തുകൾ എവിടെ പോയെന്നറിയാമോ? വഴിയരികിലോട്ട് തെറിച്ച് വീണുപോയി. നിങ്ങൾ ഈ പിക്ചർ നോക്കിക്കേ, വഴിയരികിൽ വീണ് കിടക്കുന്ന കണ്ടോ വിത്തുകള്. അപ്പൊ എന്തു പറ്റും, വഴിയരിയിൽ വീണ് റോഡ് സൈഡിൽ നമ്മളൊക്കെ നടക്കുന്ന റോഡിൽ കൂടെ അല്ലയോ, റോഡിന്റെ നടുക്കൂടാണോ നടക്കുന്നത്, സൈഡിൽ കൂടെ നടന്നു പോകുമ്പോൾ നമ്മുടെ ഷൂവോ ചെരുപ്പോ ഒക്കെ കൊണ്ട് നമ്മൾ ഇതിനെ ചവിട്ടി ഉടച്ചു കളയും. അപ്പൊ അത് കിളുക്കുമോ? ഇല്ല. അതിൻ്റെ കൂടെ നമ്മുടെ ക്രുക്കഡായിട്ടുള്ള കാക്കകളുണ്ട്, കള്ളന്മാർ. അവരിങ്ങനെ എവിടെയെങ്കിലും ഫുഡ് മെറ്റീരിയൽസ് കിടപ്പുണ്ടോയെന്ന് നോക്കിയിരിക്കുക. കിളികളും കാക്കകളും അവർക്ക് അവരുടെ വിശപ്പ് മാറ്റണ്ടേ, ചാടി വന്ന് അത് കൊത്തിയെടുത്തോണ്ട് പോകും. പിന്നെ ആ ചെടിക്ക് കിളുക്കാൻ പറ്റുമോ? അങ്ങനെ അത് കിളുക്കാൻ പറ്റാതെ ആയിപ്പോയി. പിന്നെയും കൃഷിക്കാരനിങ്ങനെ പല സ്ഥലങ്ങളിൽ വീണെന്ന് ഞാൻ പറഞ്ഞല്ലോ. അതുപോലെ ഇനിയും വീഴുന്നത് ഇപ്പം വേദപുസ്തകത്തിൽ പറയുന്നത് പാറപ്പുറത്താണ്. എവിടെയാണ്? പാറപ്പുറത്ത്. പാറ കണ്ടിട്ടുണ്ടോ? റോക്സ്, നിറച്ചും പാറ. അവിടെ എങ്ങനെയാ, നമുക്ക് തന്നെ നടക്കാൻ പാടാ പാറപ്പുറത്തൊക്കെ അല്ലേ എന്ന് പറയുന്ന സ്ഥലത്ത് ഒരു കുഞ്ഞു വിത്ത് പോയി കിടന്നു. ആ വിത്ത് എന്തോ പറ്റി, അതിനകത്ത് ഇച്ചിരി മണ്ണൊക്കെ ഉണ്ടായിരുന്നു. മണ്ണുണ്ടായിരുന്നത് കൊണ്ട് ആ ചെടി അവിടെ വളർന്നു. അതിൻ്റെ റൂട്ടൊക്കെ ചെറുതായിട്ട് ഇറങ്ങി വളർന്നു. വളർന്നു വളർന്ന് ഇങ്ങനെ വന്നു കഴിഞ്ഞപ്പോൾ, കുറച്ച് നാൾ കഴിഞ്ഞപ്പോഴത്തേക്ക് ഭയങ്കര ചൂടൊക്കെ അടിച്ചപ്പം റൂട്ട് വേരിനിറങ്ങാൻ മണ്ണില്ല അതിൻ്റെ അകത്ത്. അപ്പം എന്തോ പറ്റും, അത് അങ്ങ് വാടി ഉണങ്ങിപ്പോയി. വീണ്ടും കൃഷിക്കാരൻ്റെ വേറൊരു സ്ഥലത്ത് വീണത് എവിടെയാണ് നമ്മൾ കേട്ടത് ആദ്യം? മുള്ളിനിടയിൽ. എവിടെയാണ് വീണത്? മുള്ളിനിടയിൽ. മുള്ളിനിടയിൽ വീണ വിത്തിന് എന്തു പറ്റി? നല്ല സുന്ദരിക്കുട്ടികളായിട്ട് എല്ലാം അങ്ങോട്ട് വളർന്നു. കണ്ടോ പടത്തിൽ, കണ്ടോ മുള്ളു, കണ്ടോ എല്ലാവരും? എങ്ങനെയുണ്ട്, സുഖമുണ്ടോ ആ മുള്ളെ നമുക്ക് പിടിക്കാൻ? അയ്യോ, നമ്മുടെ കയ്യിലെല്ലാം മുള്ളു കയറും അല്ലയോ, അതുകൊണ്ട് നമ്മൾ മുള്ളുള്ള സാധനമൊന്നും എടുക്കാൻ പോകത്തില്ല. നിങ്ങളുടെ വീട്ടിലൊക്കെ റോസ് ചെടികളൊക്കെ ഉണ്ട്, അതിൻ്റെ ഇടയിലൊക്കെ കൈയിട്ടാൽ നമ്മുടെ കയ്യിലൊക്കെ മുള്ളു കയറും. അങ്ങനെ ആ ചെടി കണ്ടോ ആ മുള്ളിൻ്റെ ഇടയിൽ നല്ല ഭംഗിയായിട്ട് വളർന്നു. അവിടെ മണ്ണുണ്ട്, വളമുണ്ട്, എല്ലാം ഉണ്ട്. അതിൻ്റെ ഇടയിൽ കിടന്ന് അതങ്ങ് വളർന്നു. വളർന്ന് വലുതായി വന്നപ്പോൾ ഈ മുള്ളുണ്ടല്ലോ അതിൻ്റെ ചുറ്റും ഇങ്ങനെ വളർന്നപ്പോൾ അതിന് മുമ്പോട്ട് വളരാൻ പറ്റാതായി, അത് വളർച്ചയില്ലാതെ ഉണങ്ങിപ്പോകും. അങ്ങനെയാണ് നാലാമത്തേത് നല്ല നിലത്ത് വീണ വിത്തുകൾ. നല്ല നിലം, നല്ല നിലം എന്ന് പറഞ്ഞാൽ കൃഷിക്കാരൻ എന്ത് ചെയ്തു, നല്ലോണം അവിടെയൊക്കെ കിളച്ച് വൃത്തിയാക്കി വളവും മണ്ണും ഒക്കെ ഇട്ട് നല്ല വൃത്തിയാക്കി കിടക്കുകയാണ്. അതിൻ്റെ അകത്തോട്ട് ആ വിത്ത് വീണ വിത്തുകളൊക്കെ നല്ല ഭംഗിയായിട്ട് കിളുത്ത് നല്ല തഴച്ച് വളർന്ന് 30, 60, 100 മേനി ഫലം കായ്ച്ചു. അങ്ങനെയാണ് നല്ല നിലത്ത് വീണ വിത്തിൻ്റെ. നമ്മൾ കൃഷിക്കാരൻ്റെ കഥയൊക്കെ കേട്ടല്ലോ, പടങ്ങളൊക്കെ കണ്ട് മനസ്സിലായില്ലേ എവിടെയൊക്കെയാ വീണത്, വിത്ത് വീണത് എവിടെയാ, നല്ല നിലത്ത് വീണതിന് എന്ത് സംഭവിച്ചു, എല്ലാം നമ്മൾ കാണുന്നുണ്ട്. അപ്പൊ ഈ വിത്ത് എന്ന് പറയുന്നത് എന്താണ്? നമ്മൾ ഇതിനകത്തുനിന്ന് യേശുപുത്രൻ പറഞ്ഞ ഈ കഥയിൽ നിന്ന് വിത്ത് എന്ന് പറയുന്നത് എന്താണ് അറിയാമോ? നിങ്ങൾക്കാർക്കെങ്കിലും അറിയാമോ? വിത്ത് എന്ന് പറഞ്ഞാൽ ദൈവവചനം, വേർഡ് ഓഫ് ഗോഡ് അല്ലേ. ദൈവവചനമാണ് വിത്ത്. ആ ദൈവവചനം എവിടെയൊക്കെ വീണു? വഴിയരികിൽ വീണു. വഴിയരികിൽ വീഴുക എന്ന് പറഞ്ഞാൽ എന്താണ്? കാക്ക വന്ന് അതിനെ കൊത്തിയത് എന്താണ് അതിൻ്റെ അർത്ഥം അറിയാമോ നിങ്ങൾക്ക്? നമ്മൾ ദൈവത്തിൻ്റെ വചനമൊക്കെ പള്ളി പറയുന്നതും വേദപുസ്തകം വായിച്ചും ഒക്കെ കേൾക്കുന്നുണ്ട്. പക്ഷേ സാത്താനുണ്ടല്ലോ, ചെകുത്താൻ, സാത്താൻ വന്ന് മോളെ, മോനെ, നീ ഇന്ന് രാവിലെ പള്ളി പോകണ്ട, മക്കളെ, മോനിച്ചിലൂടെ കിടന്ന് ഉറങ്ങിക്കോ എന്ന് പറയുമ്പോൾ ഈ ദൈവജനം കേട്ടതൊക്കെ മറന്നിട്ട് സാത്താൻ്റെ വഴിയിലോട്ട് നമ്മൾ, സാത്താൻ നമ്മളെ കൊത്തിക്കൊണ്ടു പോകും. അങ്ങനെ നമ്മുടെ ചെടി കിളുക്കുമോ? ദൈവജനം നമ്മുടെ ഹൃദയത്തിൽ വളരുമോ? ഇല്ല. രണ്ടാമത് എവിടെ വീണെന്നാണ് നമ്മൾ പറഞ്ഞത്? പാറപ്പുറത്ത്. പാറ കണ്ടിട്ടില്ലേ, നമ്മൾ പടത്തിൽ കണ്ടില്ലേ പാറയൊക്കെ? പാറയുടെ പുറത്തിങ്ങനെ വളർന്നു വന്നപ്പോൾ നമ്മൾ ദൈവോചനം കേട്ട് വിശ്വസിച്ചു. ആ ശരിയാ, പറയുന്നതൊക്കെ സത്യമാണ്, ഇനി ഞാൻ അതുപോലൊക്കെ തന്നെ ജീവിക്കാം എന്ന ടീച്ചർ പറയുന്ന എന്തായാലും സൺഡേ സ്കൂളിലും പള്ളിയിലും ഒക്കെ പറയുന്ന പോലെ കേട്ട് ഞാൻ അങ്ങ് ജീവിക്കാം എന്നൊക്കെ വിചാരിച്ച് നമ്മൾ അങ്ങനെ വളരാൻ തുടങ്ങി. വളർന്നിങ്ങനെ പാറപ്പുറത്തായതുകൊണ്ട് ഇച്ചിരി മണ്ണേ ഉള്ളായിരുന്നു. അതിൻ്റെ വേരിറങ്ങാൻ അതിന് മണ്ണ് ആവശ്യമായ മണ്ണ്
ഇല്ലായിരുന്നു. അപ്പം എന്തു പറ്റി? നല്ല ഉണക്ക് വന്നപ്പോൾ അങ്ങ് കരിഞ്ഞു പോയി. അതെന്താണത്? അതിൻ്റെ കാര്യം എന്താ? നമുക്ക് പ്രതിബന്ധങ്ങൾ, പ്രതിസന്ധികൾ, പ്രയാസങ്ങൾ ഇവക്കെ വരുമ്പോൾ നമ്മൾ നമ്മുടെ യേശുവപ്പച്ചനെയൊക്കെ വിട്ട് നമ്മൾ ഓടും. അങ്ങനെ ചെയ്താൽ നമ്മുടെ ചെടി വളരുമോ? ഇല്ല. ഫലം കായ്ക്കുമോ? ഇല്ല. അവിടെ നമ്മൾ പരാജയപ്പെട്ടു. മൂന്നാമത് എവിടെയാണ് വീണത്? മുള്ളിൻ്റെ ഇടയിൽ. മുള്ള് ചെടി ഇങ്ങനെ വളർന്ന് നല്ല സുന്ദരിയായിട്ട് അങ്ങോട്ട് വന്നു. വന്നു കഴിഞ്ഞപ്പോൾ നിറച്ച് മുള്ളുണ്ടായിരുന്നു. അവരെല്ലാം കൂടെ ഇതിനെ വട്ടത്തിൽ ചുറ്റി ചുറ്റിയിട്ട് ഈ മുള്ളിൻ്റെ ഇടയിൽ കൂടി ഇതിന് വളരാൻ ഭയങ്കര പ്രയാസം. അതെന്താണെന്നറിയാമോ? ലോകത്തിൻ്റെ മോഹങ്ങൾ, ലോകത്തിലുള്ള മോഹങ്ങളും. നമുക്കെങ്ങനെയെങ്കിലും പൈസ സമ്പാദിക്കണം, കൈക്കൂലി വാങ്ങിച്ചാണെങ്കിലും സമ്പാദിക്കണം, ആരെ കൊന്നിട്ടാണെങ്കിലും എനിക്ക് കൂടുതൽ പൈസ ഉണ്ടാക്കണമെന്നുള്ള ചിന്ത നമുക്ക് വരുമ്പോൾ നമ്മൾ ദൈവവചനം നമ്മുടെ ചെടി വളരത്തില്ല. അപ്പം പ്രതിസന്ധി, നമ്മുടെ ധനമോഹം, ലോകചിന്ത, ലൗകികമായ നമ്മുടെ ആഗ്രഹങ്ങളൊക്കെ വരുമ്പോൾ നമ്മൾ ദൈവവചനം മറന്നു. അവിടെയും നമ്മുടെ വളർച്ച വളരുകയില്ല. ദൈവവചനം നമ്മുടെ ഹൃദയത്തിൽ വളരുകയില്ല. നാലാമത് എവിടെയാണ് വീണത്? കൃഷിക്കാരൻ്റെ വിത്ത് നല്ല നിലത്ത് വീണു. നല്ല നിലം എന്ന് പറഞ്ഞാൽ നമ്മുടെ ഓരോരുത്തരുടെയും, നിങ്ങളുടെ കൊച്ചു മനസ്സ്, നിങ്ങളുടെ കൊച്ചു ഹൃദയങ്ങളിലൊക്കെയും ദൈവത്തിൻ്റെ വചനം വീണിട്ടുണ്ട്. അത് അങ്ങനെ നല്ല നിലത്ത് വീഴുന്ന വിത്തുകൾ നമ്മൾ വെള്ളം ഒഴിച്ചു കൊടുക്കും കൃഷിക്കാരൻ, പിന്നെന്തോ കൊടുക്കും, വളമിട്ട് കൊടുക്കും. അതുപോലെയാണ് നമ്മൾ സൺഡേ സ്കൂളിലൊക്കെ നിങ്ങളെ പഠിപ്പിക്കുന്ന വളവും വെള്ളവും ഒക്കെ ഒഴിച്ച് തരുകയാണ് നിങ്ങൾക്ക് അല്ലേ. വീട്ടിൽ അപ്പയും അമ്മയും ഒക്കെ നിങ്ങൾക്ക് വളവും വെള്ളവും ഒക്കെ ഒഴിച്ച് തരുകയാണ് നിങ്ങൾ നല്ല രീതിയിൽ വളരാൻ. അല്ലെങ്കിൽ നിങ്ങളെ സൺഡേ സ്കൂളിൽ വിടേണ്ട കാര്യമുണ്ടോ? ഇല്ല. സൺഡേ സ്കൂളിൽ എന്തിനാണ് വിട്ടേക്കുന്നത്? നല്ല കുട്ടികൾ നല്ല ഫലം പുറപ്പെടുവിക്കാൻ വേണ്ടി നമ്മളെ പറഞ്ഞു വിട്ടിരിക്കുകയാണ്. അങ്ങനെ നല്ല നിലത്ത് വീണ കൃഷിക്കാരൻ്റെ വിത്ത് പോലെ നമ്മൾ 30, 60, 100 മേനി ഫലം കായ്ച്ച് മുമ്പോട്ട് പോകണം. അതിനാണ് യേശുവപ്പച്ചൻ ഈ കഥ അവർക്ക് പറഞ്ഞ് മനസ്സിലാക്കി കൊടുത്തത് കേട്ടോ. അതുപോലെ നിങ്ങളും നല്ല കുട്ടികളായിട്ട് മുമ്പോട്ട് ജീവിക്കണം. ഈ കഥയിൽ നിന്ന് നമ്മൾ പഠിക്കുന്ന മെസ്സേജ് ഇതാണ്, നല്ല ഫലം ദൈവത്തിൻ്റെ വചനം കേട്ട് അതനുസരിച്ച് യേശുവിൻ്റെ മാർഗത്തിൽ മുമ്പോട്ട് ജീവിക്കാൻ ദൈവം നമുക്ക് ഇടയാക്കി തരും. അപ്പോൾ അതിനുവേണ്ടി നമ്മൾ പരിശ്രമിക്കണം. ഇതാണ് ഈ പാഠത്തിൻ്റെ മെസ്സേജ്. നമ്മുടെ ഈ പാഠപുസ്തകത്തിൽ വിത്ത് വിതയ്ക്കുന്നവൻ്റെ ഒരു പാട്ടുണ്ട്. ആ പാട്ട് നമുക്ക് എല്ലാവർക്കും കൂടെ ഒന്ന് പാടാം. ആകാശം മാറും, ഭൂതലവും മാറും, ആദിമുതൽക്കേ മാറാറുള്ളത് തിരുവചനം മാത്രം. കാലങ്ങൾ മാറും, രൂപങ്ങൾ മാറും, അന്നും ഇന്നും മായാതുള്ളത് തിരുവചനം മാത്രം. വചനത്തിൻ്റെ വിത്ത് വിതയ്ക്കാൻ പോക, സ്നേഹത്തിൻ്റെ കതിരുകൾ കൊയ്യാൻ പോക. അതായത് വചനം, ദൈവത്തിൻ്റെ വചനത്തിൻ്റെ വിത്ത് വിതയ്ക്കാൻ നമുക്ക് പോകാം. സ്നേഹത്തിൻ്റെ കതിരുകളായിട്ട് നമുക്ക് അത് കൊയ്യണം. അതന്നെ ദൈവം നമ്മളെ സഹായിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. വിത്ത് വിതയ്ക്കുന്നതിൻ്റെ ഉപമയൊക്കെ നമ്മൾ പഠിച്ചില്ലേ? എല്ലാവർക്കും മനസ്സിലായോ? ഈ പാഠത്തിൻ്റെ മനഃപ്പാഠവാക്യം കൂടെ നമുക്കൊന്ന് നോക്കാം. വിശുദ്ധ മത്തായിയുടെ സുവിശേഷം 13:11. സ്വർഗരാജ്യത്തിൻ്റെ മർമ്മങ്ങളെ അറിയുവാൻ നിങ്ങൾക്ക് വരം ലഭിച്ചിരിക്കുന്നു. നിങ്ങളെല്ലാവരും മനഃപ്പാഠവാക്യം പഠിക്കണം. ഫിലിപ്പ് ദ ബ്ലാങ്ക്സിലൊക്കെ ചോദിക്കാറുണ്ട്, തീർച്ചയായും പഠിച്ചിരിക്കണം. ഇനിയും നമുക്ക് ഈ പാഠത്തിലെ ചില ചോദ്യങ്ങളിലേക്ക് ഒന്ന് കടക്കാം. അതിനിടയിൽ ഒരു കാര്യം നിങ്ങളോട് പറയാൻ മറന്നുപോയി. നമ്മുടെ വിശുദ്ധ വേദപുസ്തകത്തിൽ ദൈവരാജ്യത്തെക്കുറിച്ച് പറയുന്ന രണ്ട് ഉപമകളുടെ പേരുണ്ട്. വയലിൽ ഒളിച്ചു വെച്ച നിധിയുടെ ഉപമയും വലയുടെ ഉപമയും. ഇനി നമുക്ക് ക്വസ്റ്റ്യനിലേക്ക് കടക്കാം. ഉപമകൾ എന്നാൽ എന്താണ്? എന്താണ് അതിൻ്റെ ഉത്തരം? ലളിതവും ആഴത്തിലുള്ള സന്ദേശം അടങ്ങിയതുമായ കഥകളെയാണ് ഉപമകൾ എന്ന് വിളിക്കുന്നത്. കൃഷിക്കാരൻ്റെ കയ്യിൽ നിന്ന് വിത്ത് പല സ്ഥലത്ത് വീണില്ല. അത് എവിടെയൊക്കെയാണ് വീണത്? വഴിയരികിൽ, പാറകളുടെ ഇടയിൽ, മുള്ളുകളുടെ ഇടയിൽ, നല്ല മണ്ണിൽ. ഈ വിത്തിൻ്റെ അർത്ഥം എന്താണെന്നാണ് ടീച്ചർ പറഞ്ഞു തന്നത്? ദൈവവചനം. യേശുവിൻ്റെ ചില ഉപമകളുടെ പേര് നിങ്ങൾക്ക് പറയാമോ? നല്ല ശമരിയക്കാരൻ്റെ ഉപമ, മുടിയനായ പുത്രൻ്റെ ഉപമ, വിതയ്ക്കുന്നവൻ്റെ ഉപമ. ഇനി നമുക്ക് ഇംഗ്ലീഷ് ക്വസ്റ്റ്യനിലേക്ക് കടക്കാം. സോ ഫസ്റ്റ് ക്വസ്റ്റ്യൻ, വാട്ട് ഈസ് എ പാരബിൾ? സ്റ്റോറീസ് വിച്ച് ആർ സിമ്പിൾ ആൻഡ് വിച്ച് കണ്ടെയ്ൻസ്
ഡീപ് മെസ്സേജസ് ആർ കോൾഡ് പാരബിൾസ്. നെക്സ്റ്റ് സെക്കൻഡ് ക്വസ്റ്റ്യൻ, മെൻഷൻ ദ പ്ലേസസ് വേർ ദ സീഡ്സ് ഫെൽ ഫ്രം ദ ഫാമർ. വേ സൈഡ്, റോക്സ്, തോൺസ് ആൻഡ് ഗുഡ് സോയിൽ. തേർഡ് ക്വസ്റ്റ്യൻ, വാട്ട് ഡസ് ദ സീഡ് സിഗ്നിഫൈ ഇൻ ദ പാരബിൾ? വേർഡ് ഓഫ് ഗോഡ്. ആൻഡ് ലാസ്റ്റ് ക്വസ്റ്റ്യൻ, നെയിം ഫ്യൂ പാരബിൾസ് ഓഫ് ജീസസ്. Parable of Good Samaritan, Parable of Prodigal Son, and Parable of the Sower. ഇപ്പോൾ ഞാൻ തന്ന ക്വസ്റ്റ്യൻ ഇല്ലേ, എൻ്റെയൊക്കെ ആൻസറുകളെല്ലാം എഴുതി അടുത്ത ഞായറാഴ്ചയ്ക്ക് മുമ്പായിട്ട് നിങ്ങളുടെ അതാത് സൺഡേ സ്കൂളിലെ ടീച്ചർമാർക്ക് അയച്ചു കൊടുക്കണം കേട്ടോ, മറക്കരുത് കേട്ടോ. ഓക്കെ, നമുക്ക് പ്രാർത്ഥനയോടുകൂടി ഈ ക്ലാസ് അവസാനിപ്പിക്കാം. എല്ലാവരും കണ്ണുകളടച്ച് കൈകൂപ്പി നിർത്താം. ദൈവമേ, നല്ല നിലത്ത് വീണ വിത്ത് പോലെ ഫലം തരുവാൻ ഞങ്ങളുടെ മനസ്സിനെ ഒരുക്കണമേ. ഏത് പ്രതിസന്ധികളും പ്രയാസങ്ങളും ഉണ്ടായാലും അതിലൊന്നിലും പതറാതെ അവിടുത്തെ തിരുവചനം പ്രമാണിച്ച് ജീവിക്കുവാൻ ഞങ്ങളെ സഹായിക്കണമേ. ആമേൻ.